ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചപ്പാത്തി മിച്ചം വന്നാൽ നമ്മൾ വെറുതെ കളയാതെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി ഉണ്ടാക്കി നോക്കാം. ഓക്കെ, എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. ഇവിടെ 3 ചപ്പാത്തിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മിച്ചം വരുന്ന ചപ്പാത്തി വെച്ചാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നമുക്ക് എത്ര ചപ്പാത്തി മിച്ചം വരുന്നു അത്രയും ചപ്പാത്തി നമുക്ക് എടുക്കാം. ഇപ്പോൾ എൻ്റെ കൈവശം 3 ചപ്പാത്തിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ 3 ചപ്പാത്തി വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വിഭവം നമുക്ക് ഉണ്ടാക്കി. ഒരു പാൻ എടുത്ത് വെച്ചു. അതിനകത്തേക്ക് നമ്മൾ 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഓയിലോ അല്ലെങ്കിൽ നെയ്യോ ബട്ടറോ ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അത് നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഓയിൽ നന്നായിട്ട് ചൂടായതിനു ശേഷം നമുക്ക് അതിനകത്തേക്ക് ഒരു സവോള ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ സവോള ചേർത്ത് കൊടുത്തു. ഇനി സവോള നന്നായിട്ട് മൂത്ത് കിട്ടണ്ടേ നമുക്ക്. അതിന് വേണ്ടിയിട്ട് നമുക്ക് അതിനകത്തേക്ക് സ്വല്പം സോൾട്ട് ചേർത്ത് കൊടുക്കാം. സോൾട്ട് ഇട്ടു. ഇനി നമുക്ക് അതിനകത്തേക്ക് ഒരു സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി എടുക്കാം. ഇപ്പം നമ്മുടെ സവോള അത്യാവശ്യം നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അതാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ സോസേജ് ആണ്, ചിക്കൻ സോസേജ് ആണ്, അത് ചേർത്ത് കൊടുക്കും. ഇതിനകത്തേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്. ഒരു ടേബിൾ സ്പൂൺ കാണും. അത് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്നുകൂടെ വഴറ്റി കൊടുക്കുക. ഇതിനകത്തേക്ക് 2 പച്ചമുളകാണ്, അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ ചപ്പാത്തി മിച്ചം വന്ന ചപ്പാത്തി ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞതാണ്. അപ്പോൾ അത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു മുട്ടയാണ്, പുഴുങ്ങിയ മുട്ടയാണ്. അത് ഞാനിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. പുഴുങ്ങിയോ പൊരിച്ചോ നിങ്ങൾക്ക് ചേർക്കാം. അത് നല്ല ടേസ്റ്റ് ആയിരിക്കും അതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് സ്വല്പം മല്ലിയിലയും കൂടെ ചേർക്കാം. ഇനി തീ ഓഫ് ചെയ്തിട്ട് 1 നിമിഷത്തേക്കൊന്ന് മൂടി വെക്കുക. ഇനി നമുക്കൊന്ന് തുറന്ന് ഇളക്കിയെടുക്കാം. വളരെ ടേസ്റ്റിയായ നമ്മുടെ ചപ്പാത്തി റെസിപ്പി റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ മിച്ചം വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഇത് ഞാനൊരു സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുവാണ്. അങ്ങനെ വളരെ ടേസ്റ്റിയായ നമ്മുടെ ചപ്പാത്തി വെച്ചുള്ള ആ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.